ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫയാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ടേസ്റ്റി ആയിട്ടുള്ളൊരു പിങ്ക് പാലട പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഈ പായസം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇനി നമുക്ക് പാലട പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ അട ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലത്തെ ചെറിയ രീതിയിലുള്ള അടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലും കുറച്ച് വലിയ സൈസിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ചെറുതായി വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇതിപ്പോൾ ഏകദേശം 200 ഗ്രാം പാലട ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊരു 30 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ തന്നെ ഈ അടയൊക്കെ ഒന്ന് പകുതി വേവാവും. പിന്നെ ഇനി നമുക്ക് പാലിലിട്ടിട്ട് ബാക്കി വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്കൊരു 30 മിനിറ്റ് അടച്ചു വെക്കാം. ഇനി അട ഒന്ന് സോക്കായി വരുന്ന ആ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട കാരമലൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ നല്ല പിങ്ക് കളറായിട്ട് നമുക്ക് കിട്ടും. അതേപോലെ നല്ലൊരു ടേസ്റ്റുമാണ് ഇങ്ങനെ നമ്മൾ കാരമൽ ചെയ്തിട്ട് പായസം ഉണ്ടാക്കുമ്പോൾ. മറ്റേത് കുക്കറിലൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ടൈം, 1 മണിക്കൂറെങ്കിലും നമ്മൾ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലാണ് അത്രയും നല്ലൊരു പിങ്ക് കളർ വരിക. ഇപ്പോൾ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഇനി ഇതൊരു നല്ലൊരു ബ്രൗൺ കളറാവണം. കൂടുതലായി പോകരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പായസത്തിന് ഒരു കയ്പ്പ് വരും. അപ്പോൾ ഈ ഒരു കളറ് മതി. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചുടുവെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൈമക്കൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് പാലൊഴിക്കുമ്പോൾ ഒന്നാകെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ പാല് പിരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ആദ്യം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഈ കാരമലൊന്ന് ഡയലൂട്ട് ചെയ്തതിന് ശേഷം പാല് ചേർക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഷുഗറൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് 1 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ചിലർക്ക് കൂടുതൽ മധുരം ഇഷ്ടം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർക്കുക. ഞാനിപ്പോൾ 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ പാല് തിളച്ച് വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച അട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അടയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം അട ഒരു 3/4 ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഈ പാലിൽ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നത്. കണ്ടോ, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് അട. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പായസം റെഡിയാക്കി എടുക്കാൻ പറ്റും. മറ്റേത് അട വെന്ത് വരുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ അടയും പാലും ഒക്കെ കൂടെ നന്നായിട്ട് ഒന്ന് വെന്ത് വറ്റി വരണം. ഇപ്പോൾ നമ്മളിങ്ങനെ ഈ അട ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പാലട പായസം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേരം നമുക്ക് ഈ അട കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ ടൈമിൽ തന്നെ നമുക്ക് പാലട പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പിങ്ക് പാലട പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവം എങ്ങനെ മനസ്സിലാക്കുകയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതുപോലെ കയ്യിലെടുത്ത് നോക്കി ഇങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വരക്കുമ്പോൾ ഇതേപോലെ ക്ലിയർ ആയിട്ട് ഈ വര കാണണം. അത് മിക്സായി പോകാതിരിക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണ് നെയ്യൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് നല്ല പശു നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പശു നെയ്യൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ പായസത്തിനൊക്കെ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലട പായസം ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങളെല്ലാവരും ഈ ഒരു പിങ്ക് പാലട പായസം ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.